ഉള്ളവരാണ് ഭഗവത് ഭക്തർ. ഹരേ കൃഷ്ണൻ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. തുടങ്ങാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീ ഉത്തമശ്ലോകേ ഭക്തിം ഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാത്തമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണെ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ത്രി റിസ്കോൺ മംഗളാപുരത്തിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഇനി 32 ശ്ലോകം. 32 എടുക്കണം. 32 എടുക്കണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃഡോത്തരം മുഷ്ടാധര ഏവ ലോഭോ ധർമ്മസ്ഥനോ ധർമ്മപദോസ്യ പൃഷ്ടം കസ്തസ്യ മേഢ്രം വൃഷണൗ ച മിത്രൗ കുശി സമുദ്രാഗിരയോ അസ്തി സംഘഃ. മൃഡോത്തരഷ്ടോധര ഏവ ലോഭോ ധർമ്മസ്ഥനോ അധർമ്മപദോസ്യ പൃഷ്ടം കസ്തസ്യ മേഢ്രം വൃഷ്ണൗ ച മിത്രൗ കുക്ഷി സമുദ്രാഗിരയോസ്തി സംഘഃ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്ലോകം 32. വ്രീഡോത്തരൗഷ്ടോ അധര ഏവ ലോഭോ ധർമ്മസ്തനോ അധർമ്മപദോ അസ്യ പൃഷ്ടം കസ്തസ്യ മേഢ്രം വൃഷ്ണൗ ച മിത്രോ കുശി സമുദ്ര ഗിരിയോ അസ്തി സംഘഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥ ശ്രീല പ്രഭുപാദക്ക് ജയ. വ്രീഡ ലജ്ജ, ഉത്തര മുകൾ ഭാഗം, ഉഷ്ട ചുണ്ട്, അധര അധരം, ഏവ തീർച്ചയായും, ലോഭ ലോഭം, ധർമ്മ ധർമ്മ, സ്തന സ്തനം, അധർമ്മ അധർമ്മം, പദ മാർഗം, അസ്യ അദ്ദേഹത്തിന്റെ പൃഷ്ഠം, കഹ ബ്രഹ്മാവ്, തസ്യ അദ്ദേഹത്തിന്റെ മേഘം ജനനേന്ദ്രിയങ്ങൾ, വൃഷ്ണവ് വൃഷണങ്ങൾ, ച മിത്രവ മരുളന്മാർ, കുഷിഹി അരക്കെട്ട്, ജഘ്നം സമുദ്രാഹ സമുദ്രങ്ങൾ, ഗിരയ കുന്നുകൾ, അസ്ഥികൾ സംഘാഹ കൂട്ടം. ഇനി ബാക്കി കാര്യങ്ങളാണ് പറയുന്നത്. ഭഗവാന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ എന്താണെന്ന് തുടർന്ന് പറയുകയാണ് ചെയ്യുന്നത്. നിവർത്തനം ഭാഗത്ത് ശ്രീലപ്രഭാതക്ക് ജയ്. ലോഭവും ലജ്ജയും അദ്ദേഹത്തിന്റെ 2 അധരങ്ങളാണ്. ലജ്ജ അധരത്തിന്റെ മുകൾ ഭാഗവും ലോഭം അധരത്തിന്റെ കീഴ്ഭാഗവും. അപ്പം ഏതാണ് അപ്പർ പോർഷൻ ഓഫ് ലിപ്പ് എന്നാണ് പറയുന്നത്. ലിപ്പാണ് ഏതാ ചുണ്ട് അല്ലെ, അതാണ് ഇവിടെ പറയുന്നത്. അധരം ലജ്ജ മുകൾ ഭാഗവും ലോഭം താഴ്ഭാഗം. നമുക്ക് മേൽച്ചുണ്ടും കീഴ്ച്ചുണ്ടും ഇല്ലേ, അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഏതാണ് വരുന്നത് ധർമ്മദേവൻ അദ്ദേഹത്തിന്റെ 7 സ്ഥലങ്ങളും. ഇവിടെ ധർമ്മം എന്ന് പറയുന്നത്, ധർമ്മദേവൻ എന്ന് പറയുന്നത് ഏതാണ് റിലീജിയൻ, മതം എന്നാണ് പറയുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ടത് ഒരു സമൂഹത്തില്, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്തൊക്കെ ധർമ്മ അധർമ്മങ്ങൾ പാലിക്കണം എന്നുള്ളത്. അതിൽ ധർമ്മമാണ് അദ്ദേഹത്തിന്റെ സ്ഥാനങ്ങളായിട്ട്
അധർമ്മം അദ്ദേഹത്തിന്റെ പൃഷ്ഠവും. അപ്പൊ നമ്മൾ എന്തെങ്കിലും അധാർമികമായിട്ടുള്ള കാര്യം ചെയ്യണമെങ്കിൽ അതൊരു നീച കാര്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് അല്ലേ? അതാണ് പൃഷ്ഠമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പം നല്ലതല്ല എന്നുള്ള ഒരു മീനിങ് ആണ് അതിന് വരുന്നത്. പിന്നെ ഭൗതിക ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളുടെ സൃഷ്ടാവായ ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയങ്ങൾ. അപ്പൊ സൃഷ്ടികർമ്മം നടക്കുന്നത് ജനനേന്ദ്രിയങ്ങളിലൂടെയാണ്. അപ്പൊ അതാണ് രണ്ട് ജനനേന്ദ്രിയങ്ങളായിട്ട് വരുന്ന. അത് മിത്ര വരുണ എന്നാണ് പറയുന്നത്. മിത്ര വരുണന്മാരാണ്. അത് അദ്ദേഹത്തിന്റെ ഇരു വൃഷ്ണങ്ങളുമാണ്. സാഗരം അദ്ദേഹത്തിന്റെ ഉദരവും. അപ്പൊ എല്ലാം ഉൾക്കൊള്ളുന്നതാണ് സാഗരം അല്ല, അത് ഉദരമായിട്ട് കണക്കാക്കുന്നു. പിന്നെ കുന്നുകളും പർവ്വതങ്ങളും അദ്ദേഹത്തിന്റെ അസ്ഥികൂമ്പാരങ്ങളും ആകുന്നു. അപ്പൊ നമ്മൾ അബ്ഡമൻ അല്ലെ, അബ്ഡമനെയാണ് ഏതായിട്ട് പറയുന്നത്? സാഗരം ആയിട്ട് പറയുന്നത് അല്ല, അബ്ഡമനാണ്. അല്ലെങ്കിൽ വേസ്റ്റ് WAIST വേസ്റ്റ്, നമ്മുടെ പിൻഭാഗം വരുന്നില്ലേ, അതാണ്. അപ്പൊ അതിനെയാണ് എന്തായിട്ട് വരുന്നത്? സമുദ്രമായിട്ട് കണക്കാക്കുന്നത്. അബ്ഡമനെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വേസ്റ്റ് ഭാഗവും, അതാണ് സാഗരമായിട്ട് കണക്കാക്കുന്നത്. പിന്നെ കുന്നുകളും പിന്നെ പർവ്വതങ്ങളും ബോൺസ് അല്ലെ, നമ്മുടെ ബോൺസ്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങൾ പ്രകൃതിയിൽ കാണുന്ന ഓരോ പ്രകൃതി വസ്തുക്കളായിട്ട് കണക്കാക്കുന്നത് അല്ലെ. പർവ്വതങ്ങൾ, കുന്നുകൾ പ്രകൃതിയിൽ കാണുന്ന കാര്യങ്ങളാണ്. സമുദ്രം കൂടുതൽ അല്ലെ, മുഖഭാഗവും സമുദ്രമാണ്. അപ്പൊ നമ്മൾ അബ്ഡമനായിട്ടാണ് കണക്കാക്കുന്നത്. മിത്രവരുണന്മാര് പ്രശ്നങ്ങളായിട്ട് കണക്കാക്കുന്നു. പിന്നെ ബ്രഹ്മാവാണ് ജനനേന്ദ്രിയ സൃഷ്ടികർമ്മം നടത്തുന്നത്. അതാണ് ജനനേന്ദ്രിയം. പിന്നെ അധർമ്മം എന്ന് പറയുന്നത് പൃഷ്ഠഭാഗമാണ്. ധർമ്മം എന്ന് പറയുന്നത് സ്ഥലങ്ങളാണ്. പിന്നെ വരുന്ന ലോഭവും ലജ്ജയും, മേൽചുണ്ടും കീഴ്ചുണ്ടും. അതാണ് ലോഭവും ലജ്ജയുമായിട്ട് വരുന്നത്. ലജ്ജ മേൽചുണ്ടും, പിന്നെ ലോഭം കീഴ്ചുണ്ടുമായിട്ട് കണക്കാക്കുന്നു. അപ്പൊ നമ്മുടെ ഭഗവാന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പ്രകൃതിയിൽ കാണുന്ന വസ്തുക്കളാണ് എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. മനസ്സിലാകുന്നുണ്ടോ ഹരേ കൃഷ്ണ? മനസ്സിലാവുന്നുണ്ട്. നമ്മളിത് ഒന്ന് മനസ്സിലാക്കി വെക്കണം. പക്ഷെ മനസ്സിലാക്കിയിട്ട് ഇച്ചിരി കഴിയുമ്പോൾ മറന്നു പോകുന്നു മാതാജി. മനസ്സിലാവുന്നുണ്ട് മാതാജി, എന്നാല് കുറെ കഴിയുമ്പോ ഓർക്കുമ്പോ മറന്നു പോകും. കുറച്ച് പ്രാവശ്യം ഒന്ന് വായിച്ചാൽ മതി. ഏകദേശം അത് കുറെയൊക്കെ നമുക്ക് ഓർമ്മയിരിക്കും. ഭാവാർത്ഥ ശിലപ്രഭാതത്തിന്റെ അല്പമതികളായ ചിന്തകന്മാർ, അതായത് നമ്മൾ ഇവിടെ കാണുന്നതെല്ലാം ഭഗവാന്റെ ഭാഗങ്ങളാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഇതെല്ലാം ഓരോ ഭൗതിക കാര്യങ്ങളാണ്, ഘടകങ്ങളാണ് എന്ന് വിചാരിക്കും. പക്ഷെ അതൊക്കെ വിരാട് പുരുഷന്റെ ഭാഗങ്ങളായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അല്പമതികളായ ചിന്തകന്മാർ തെറ്റായി ധരിച്ചിരിക്കുന്നത് പോലെ പരമോന്നതനായ ഭഗവാൻ നിർവ്യക്തികനല്ല. അപ്പൊ ഭഗവാൻ ഒരു വ്യക്തിയാണ് അല്ലെ. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങളൊക്കെ, ഈ പ്രകൃതിയിൽ കാണുന്ന ഭാഗങ്ങളൊക്കെ ഏതിന്റെ ഭാഗമായിട്ട് കാണുന്ന? വിരാട് പുരുഷൻ എന്നാണ് പറയുന്നത് അല്ലെ. വിരാട് പുരുഷനാണ്. പുരുഷനാണെന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്നത്. അതല്ലാതെ രൂപമില്ലാത്തതല്ല എന്നാണ്. ഭഗവാന് രൂപമുണ്ട്. അതിലുപരി പ്രാമാണയുക്തമായ സർവവേദ ഗ്രന്ഥങ്ങളിലും ദൃഢീകരിച്ചിരിക്കുന്നത് പോലെ അദ്ദേഹം പരമപുരുഷനുമാണ്. അപ്പൊ ഏറ്റവും ഉന്നതനായ പുരുഷനാണ്, വെറും പുരുഷനല്ല. ആദ്യം പുരുഷനാണ് എന്നുള്ളതാണ് സ്ഥാപിക്കുന്നത്. പിന്നെന്താണ്? വെറും പുരുഷനല്ല, പരമപുരുഷനാണ്. എന്നാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം. നമ്മൾ വെറും ഒരു മനുഷ്യനായിട്ടല്ല കാണേണ്ടത് എന്നാണ്. ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയമായും മിത്രവരുണന്മാർ അദ്ദേഹത്തിന്റെ ഇരു കൃഷ്ണങ്ങളായും പ്രവർത്തിക്കുന്നു. ഒരു പുരുഷൻ എന്ന നിലയിൽ അദ്ദേഹം എല്ലാ ശരീര അവയവങ്ങളോടും കൂടി സമ്പൂർണനാണെന്ന്, പരിപൂർണനാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ നമ്മൾ ഒരു പുരുഷനിൽ കാണുന്ന എല്ലാ ശരീരഭാഗങ്ങളും ആരിലും ദർശിക്കാം? നമുക്ക് ഭഗവാനെ കാണാം. അപ്പൊ വിരാട് പുരുഷനായിട്ട് ഭഗവാനെ ചിത്രീകരിച്ചിരിക്കുന്നു അല്ലേ. കാരണം
നവയോഗികൾക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. എന്നാൽ അവയെല്ലാം വ്യത്യസ്ത ശക്തികളോട് കൂടിയ വിവിധ പ്രതിരൂപങ്ങളാകുന്നു, രൂപത്തിന്റെ ഭാഗങ്ങളാകുന്നു എന്നാണ്. രൂപത്തിന്റെ ഭാഗങ്ങളാണ്, വിവിധ ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. അത് വ്യത്യസ്ത ശക്തികളാണ്. ഭഗവാൻ നിർവ്യക്തികനാണെന്ന് വിശദീകരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം നിശ്ചയമായും നമ്മുടെ അപൂർണമായ പ്രകൽപ്പനങ്ങളിൽ നിരൂപിച്ച തരത്തിലുള്ള വ്യക്തിത്വമല്ലെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം നിർവ്യക്തികനാണ് എന്ന് വിശദീകരിച്ചപ്പോൾ എന്താണ് പറയുന്നത്? നമ്മളെ പോലുള്ള ഒരു വ്യക്തിയല്ല, വ്യക്തിത്വമല്ല ഭഗവാന്റേത് എന്ന് വരികയിലും കുന്നുകളെയും പർവ്വതങ്ങളെയും അല്ലെങ്കിൽ സാഗരത്തെയും ആകാശത്തെയും ദർശിച്ചുകൊണ്ട് പോലും ഒരുവന് ഭഗവാനെ ആരാധിക്കാൻ കഴിയും. അപ്പൊ എന്താണ്? അരൂപൻ എന്ന നിലയ്ക്ക് നമ്മൾ ഭഗവാനെ കാണുന്നതിനേക്കാൾ മെച്ചം എന്താണ്? രൂപമുണ്ട്. അതേതായിട്ടോ? സാഗരമായിട്ടോ, ആകാശമായിട്ടോ, പർവ്വതമായിട്ടോ, കുന്നായിട്ടോ, നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലുമായിട്ട്, മേലെ കുറെ പറഞ്ഞില്ലേ, അതിൽ ഏതെങ്കിലുമായിട്ട് സങ്കല്പിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ ആരാധിക്കാം. അപ്പം വെറും രൂപമില്ലാതെ ആരാധിക്കുന്നതിനേക്കാൾ മെച്ചം എന്താണ്? ഇതിൽ ഏതെങ്കിലുമായിട്ട് ഭഗവാൻ എന്ന രൂപത്തിൽ അല്ലെങ്കിൽ തന്നെ ഈ കാണുന്നത് അതിലേതെങ്കിലും ആയിട്ട് ഭഗവാനെ നമുക്ക് സങ്കല്പിച്ച് ആരാധിക്കാം. എന്തെന്നാൽ അവയെല്ലാം തന്നെ ഭഗവാന്റെ സ്ഥൂലാകാരമായ അതിമാനുഷ്യ രൂപത്തിന്റെ, വിരാട് രൂപത്തിന്റെ വിഭിന്ന അവിഭാജ്യ ഘടകങ്ങളാകുന്നു. പർവ്വതമാണെങ്കിലും കുന്നാണെങ്കിലും സാഗരമാണെങ്കിലും, സാഗരം എന്ന് പറയുമ്പോൾ നമ്മൾ കുടിക്കുന്ന ജലം എല്ലാം അതിൽ പെടും അല്ലേ? എല്ലാം എന്തായിട്ട് വരുന്നു? ഭഗവാന്റെ സ്ഥൂല ബാഹ്യമായ, കാണാൻ പറ്റുന്ന അല്ലെ, ബാഹ്യമായിട്ടുള്ള ഇതാണ് ഘടകങ്ങളാണ്. ഏതിൻ്റെയാണ്? അതിമാനുഷ്യമായ വിരാട് രൂപത്തിന്റെ വിഭിന്ന അവിഭാജ്യ എന്ന് വെച്ചാൽ ഒഴിവാക്കാൻ പറ്റാത്ത ഘടകങ്ങളാണ്. അർജുനന് എന്ന് വെച്ചാൽ ഭഗവാന് രൂപമുണ്ട് എന്നുള്ളത്. അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രദർശിപ്പിച്ച വിരാട് രൂപം അവിശ്വാസികൾക്ക് ഒരു വെല്ലുവിളിയാകുന്നു. അപ്പൊ വിരാട് രൂപം ഭഗവാൻ കാണിച്ചു കൊടുത്ത എന്തിനാണ്? ഭഗവാന് രൂപമുണ്ടെന്ന് ഭഗവാന് വിശ്വസിക്കാത്തവരെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും താൻ ഭഗവാനാണ് എന്ന് അവകാശപ്പെട്ട് വരുന്നവരോട് എന്നാൽ വിരാട് രൂപം കാണിക്കൂ എന്ന് പറയാനും വേണ്ടിയിട്ടാണ് അർജുനന് വിശ്വരൂപം പ്രദർശിപ്പിച്ചത്. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 33. നദ്യോസ്യ നാഢ്യോധ തനുരുഹാണി മഹീരുഹാ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീര്യ സുസിതം മാതരീശ യദുർവയ കർമ്മഗുണ പ്രവാഹ. നദോസ്യ നാഢ്യോധ തനുരുഹാണി മഹീരുഹാ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീര്യ സുസിതം മാതരീശ്വ ഗദർവയ കർമ്മ ഗുണപ്രവാഹ. അതിൽ വായിച്ചോളൂ. തനൂരുഹാണി മഹീരുഹാ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീര്യ ശ്വസിതം മാതരീശ്വ ഗതിർവയ കർമ്മ ഗുണപ്രവാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശീല പ്രഭുപാദത്തിന്റെ നദ്യഃ നദികൾ, അസ്യ അദ്ദേഹത്തിന്റെ, നാഢ്യ നരമ്പുകൾ, അധ പിന്നെ, തനുരുഹാണി ശരീരത്തിലെ രോമങ്ങൾ, മഹീരുഹ ചെടികളും മരങ്ങളും, വിശ്വരൂപത്തിന്റെ, നൃപ ഇന്ദ്ര അല്ലയോ രാജാവേ, അനന്തവീര്യ അനന്തശക്തിമാന്റെ, ശ്വസനം, മാതരീശ്വ വായു, ഗതി ചലനം, വയഹ കടന്നു പോകുന്ന കാലങ്ങൾ, കർമ്മം, ഗുണപ്രവാഹ പ്രകൃതി ഗുണങ്ങളുടെ പ്രത്യാഘാതങ്ങൾ. അപ്പൊ വീണ്ടും ബാക്കി കാര്യങ്ങൾ കൂടെ ഇതിൽ പറയുകയാണ്. അല്ലയോ നൃപേന്ദ്ര രാജാവേ, ഓരോ പ്രകൃതിയിൽ നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങൾ ഈ ബൃഹത് രൂപത്തിന്റെ ഭാഗമാണെന്ന് വീണ്ടും സ്ഥാപിക്കുകയാണ്. ശ്രീല പ്രഭുപാദർക്ക് ജയ. ഹേ മഹാരാജാവേ, നദികൾ ബൃഹത് രൂപത്തിന്റെ ഞരമ്പുകളും, വൃക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ വൃക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ ശരീര രോമങ്ങളും, അദ്ദേഹത്തിന്റെ നിശ്വാസം അനന്തവീര്യമുള്ള മാരുതനും, അദ്ദേഹത്തിന്റെ ചലനങ്ങൾ കടന്നു പോകുന്ന കാലങ്ങളും, അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ത്രിഗുണാത്മക ഭൗതിക
പ്രകൃതിയുടെ പ്രത്യാഘാതങ്ങളുമാണ്. അപ്പൊ കർമ്മം എന്താണ് പറയുന്നത്? 3 ഗുണങ്ങളുടെ ഫലമായിട്ട് വരുന്ന പ്രത്യാഘാതങ്ങളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്ന കർമ്മങ്ങൾ. ത്രിഗുണാത്മക ഭൗതിക പ്രകൃതിയുടെ പ്രത്യാഘാതങ്ങളായിട്ടാണ് കർമ്മങ്ങളെ കണക്കാക്കുന്നത്. അതായത് ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഈ ത്രിഗുണങ്ങളുടെ വരും, പ്രതികരണങ്ങളായിട്ട് വരും. ത്രിഗുണങ്ങളുടെ പ്രതികരണം ഏതാണ്? രജോ തമോ സത്വ 3 ഗുണങ്ങളുടെയും പ്രതികരണങ്ങളാണ് പ്രത്യാഘാതങ്ങളാണ്. അതായത് പ്രതികരണങ്ങളാണ്. അതാണ് ഭഗവാന്റെ പ്രവർത്തനങ്ങൾ. കർമ്മങ്ങൾ എന്ന് വെച്ചാൽ പ്രവർത്തനങ്ങൾ ആയിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് നദികൾ എന്തായിട്ടാ വരുന്നത്? ഞരമ്പുകളായിട്ടാണ് അല്ലേ? ഞരമ്പ്. പിന്നെ വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് ശരീരരോമങ്ങളാണ്. അപ്പൊ വൃക്ഷങ്ങൾ ശരീരരോമങ്ങളാണ്. അടുത്ത് വരുന്നത് നിശ്വാസം, അനന്തവീര്യമുള്ള മാരുതനാണ്, വായു അല്ലെ? വായുവാണ്. അപ്പൊ നമ്മൾ ബ്രത്ത് എടുക്കുന്നത് ശ്വാസനിശ്വാസം, അത് പറയുന്നത് എന്താണ്? അനന്തശേഷനെ പോലെ അനന്തശേഷന്റെ ശക്തി പ്രകടമാക്കുന്ന കാറ്റായിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ ചലനങ്ങൾ എന്ന് പറയുന്നത് അതായത് മൂവ്മെന്റ്, നടക്കുകയും അങ്ങനെയൊക്കെ ഉള്ള എല്ലാ ചലനങ്ങളും, നടക്കുക തുടങ്ങിയവയെല്ലാം കടന്നു പോകുന്ന കാലം. നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ഒരു മൂവ്മെന്റും തന്നെയാണ്, മുന്നോട്ട് പോവുകയാണ് അല്ലെ? അപ്പൊ കാലം കടന്നു പോകുന്നതാണ്. നമ്മൾ മുമ്പോട്ടാണ് നടക്കുക അല്ലെ? അപ്പൊ ആ മുന്നോട്ട് പോകുന്നത് കാലം കടന്നു പോകുന്നതിനെയാണ് കാണിക്കുന്നത്. ഓരോ ഋതുക്കൾ മാറി മാറി പോകുന്നതിനെയാണ് ഈ ചലനങ്ങൾ, പ്രകൃതിയിൽ കാണുന്ന മാറ്റങ്ങൾ, ചലനങ്ങൾ കാണിക്കുന്നത്. പിന്നെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ത്രിഗുണങ്ങളുടെ പ്രതികരണമായിട്ട് വരുന്നു. ഹരേ കൃഷ്ണ. ഭാവാത് ശീലപ്രഭാതത്തിന്റെ ചില പ്രബോധനശാലകൾ കഴമ്പില്ലാതെ ചിന്തിക്കുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷൻ മൃദനോ നിഷ്ക്രിയനോ അല്ല. ആക്ടിവിറ്റീസ് പറഞ്ഞു അല്ലെ? കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ പറഞ്ഞു. അപ്പൊ ഭഗവാൻ നിഷ്ക്രിയനായിട്ട് ഒരു കാര്യവും ചെയ്യാതിരിക്കുന്നതല്ല. ഭഗവാൻ പ്രവർത്തിക്കുന്ന ആളാണ്. മൃദനം എന്ന് വെച്ചാൽ മരണപ്പെട്ട എന്ന് വെച്ചാൽ ചലനം ഇല്ലാത്ത അല്ലെ? ചലനം ഇല്ലാത്തതാണ് മരണം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ആ അവസ്ഥയിലല്ല, ഭഗവാൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം കാലത്തിന്റെ പരിക്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്നവനാകയാൽ സ്വന്തം വർത്തമാന കർമ്മങ്ങൾക്കൊപ്പം ഭൂതം, ഭാവി എന്നിവയെ കുറിച്ചെല്ലാം അറിയുന്നു. അപ്പൊ നമ്മൾ പഠിച്ചു, ജീവാത്മാവിന് അവനവനെ കുറിച്ച് മാത്രമേ, അതേപോലെ നമ്മളെ വർത്തമാനത്തിനെ കുറിച്ച് മാത്രമേ അറിയാൻ പറ്റൂ. അതേസമയം പരമാത്മാവിന് എന്തറിയാമെന്ന് പറഞ്ഞു? ഭാവിയും ഭൂതവും വർത്തമാനവും എല്ലാം അറിയാം. അപ്പൊ നമ്മുടെ കാലം കടന്നു പോകുന്നതും ഭഗവാന്റെ ചലനമനുസരിച്ച് കാലങ്ങൾ കടന്നു പോകുന്നതും നമുക്ക് അനുഭവവേദ്യമാകുന്നു. അദ്ദേഹത്തിന് അജ്ഞമായി അറിവില്ലാത്തതായി ഏതൊന്നും തന്നെയില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞത്, ഇപ്പോഴത്തതും വരാൻ പോകുന്നതും എല്ലാം അദ്ദേഹത്തിന് അറിയാം. ബദ്ധാത്മാക്കൾ ഭഗവത് കർമ്മങ്ങളായ ത്രിഗുണാത്മക ഭൗതിക പ്രകൃതിയുടെ പ്രത്യാഘാതങ്ങളാൽ നയിക്കപ്പെടുന്നു. അപ്പൊ ത്രിഗുണങ്ങളാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ജീവാത്മാവ് നയിക്കപ്പെടുന്നു എന്നാണ്. ബദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാത്മാവ്, അത് നയിക്കപ്പെടുന്നു. ഭഗവത്ഗീത 7:12 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ പ്രകൃതി ഗുണങ്ങൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന് കീഴിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ആരെങ്കിലും നോക്കിയോ 7:12? ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്? ഏതാണ്? ചൈവ സാത്വിക ഭാവ രാജസ മത്ത ഏവേദി താൻ വേദി. അപ്പൊ എന്താണ് ഇത്? 3 കാലങ്ങൾ, 3 ഗുണങ്ങളും എന്താണ്? എന്നിൽ തന്നെയാണ്. എന്തായിട്ട് വരുന്നു? എന്നിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അവ 3 ഗുണങ്ങളാണ്. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു അല്ലെ? അപ്പൊ എന്നിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെയാണ് ഈ 3 ഗുണങ്ങളും. ഞാൻ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് അവ പ്രവർത്തിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ നിലയ്ക്ക് പ്രകൃതി അധിഷ്ഠിതമായ ഒരു കർമ്മവും
അന്ധമോ അജ്ഞമോ സ്വപ്രവർത്തമോ അല്ല എന്നും. അങ്ങനെ വരുമ്പോ ഓരോ പ്രവൃത്തിയും സ്വയമേ ഉണ്ടാകുന്നതല്ല, അത് അറിയാതെ അല്ലെ അജ്ഞാനമായിട്ടുണ്ടാകുന്നതല്ല. പിന്നെന്താണ് സ്വന്തം പ്രവർത്തികളോ അല്ല. ഇതെല്ലാം ആരുടെ നിർദ്ദേശത്താൽ നിയന്ത്രണത്താൽ നടക്കുന്നതാണ്? ഭഗവാന്റെ നിർദ്ദേശത്താലും നിയന്ത്രണത്താലും ആണ് ഈ 3 ഗുണങ്ങളും പ്രവർത്തിക്കുന്നത്. രജോ തമ സത്വഗുണങ്ങൾ പ്രവർത്തിക്കുന്നത്, അല്ലാതെ അവ സ്വയം പ്രവർത്തിക്കുന്നതല്ല. ഈ കർമ്മങ്ങളുടെ എല്ലാം പിന്നിലുള്ള ശക്തി ഭഗവാന്റെ മേൽനോട്ടമാണ്. അപ്പൊ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ആയതിനാൽ തെറ്റിദ്ധരിച്ചതുപോലെ ഭഗവാൻ ഒരിക്കലും നിഷ്ക്രിയനല്ല. അപ്പൊ നമ്മുടെ ത്രിഗുണങ്ങളെ, പ്രകൃതിയിൽ കാണുന്ന ത്രിഗുണങ്ങളിലെല്ലാം പെട്ട് നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന്റെ പ്രവർത്തനം കൺട്രോൾ ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ അവിടെ എന്താണ്? ഭഗവാൻ പ്രവർത്തിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ്? നിഷ്ക്രിയനല്ല. പരമാധികാരികൾക്ക് എപ്പോഴും ഏതൊന്നും തന്നെ ചെയ്യേണ്ടതായ സ്ഥിതിവിശേഷം ഇല്ലാത്തതുപോലെ പരമമായ ഭഗവാന്, പരമപുരുഷന് വ്യക്തിപരമായി ഏതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ലെന്നും എല്ലാം അദ്ദേഹത്തിന്റെ ആജ്ഞാനുസരണം നിർവഹിക്കപ്പെടുമെന്നും വേദങ്ങൾ ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നു. ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിരുന്നു അല്ലെ, എനിക്ക് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ എന്താണ്? അർജുനന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്യാതിരുന്നാല് ജനങ്ങൾ എന്താണ്, നമ്മൾ നേതൃത്വ സ്ഥാനത്തിലിരിക്കുന്നവർ പ്രവർത്തിക്കണം, മാതൃകയാകണം എന്ന് പഠിച്ചിട്ടില്ലേ നമ്മൾ? റോൾ മോഡൽ ആകണം. അതുകൊണ്ട് അർജുന, നീ ക്ഷത്രിയനാണ്, നീ ക്ഷത്രിയ ധർമ്മം നിർവഹിക്കൂ. അത് കണ്ടിട്ട് മറ്റേ അനുയായികൾ അല്ലെങ്കിൽ മറ്റുള്ളവരും അത് ചെയ്യട്ടെ, നിന്നെ റോൾ മോഡലായിട്ട് നിന്നെ കണ്ടിട്ട് പ്രവർത്തിക്കട്ടെ. അതുകൊണ്ട് നീ ക്ഷത്രിയ ധർമ്മം നിർവഹിക്കൂ എന്ന് അർജുനനോട് പറയുന്നുണ്ട്. മറന്നുപോയോ? പറയുന്നില്ലായിരുന്നു? അതുകൊണ്ടാ ഭഗവാൻ അപ്പൊ പറയുന്നു, എനിക്ക് വേണമെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കാം അല്ലെ, ഞാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഭഗവാൻ ഒന്നും ചെയ്യാതിരിക്കുന്നില്ല. നമുക്കറിയാം എന്തെല്ലാം കാര്യങ്ങളാണല്ലേ. മഹാഭാരത യുദ്ധം ഒഴിവാക്കാനും യുദ്ധം നടന്നപ്പോഴും എല്ലാം ഭഗവാൻ ആളിനാളായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഭഗവാന് ചെയ്യേണ്ടതില്ലെങ്കിലും ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതേപോലെ മറ്റുള്ളവരെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നു. അപ്പൊ അത് വേദങ്ങളും ആവർത്തിച്ച് പറയുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാനും പറഞ്ഞത് അത് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെ ഒരു പുൽക്കൊടി പോലും ചലിക്കുന്നില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അത് നമ്മളൊരു കഥയും ഞാൻ പറഞ്ഞു. ഒരു രൂപത്തിനെ കണ്ടിട്ട് വായുവും അഗ്നിയും അല്ലെ ഇന്ദ്രനും എല്ലാം പരീക്ഷിക്കാൻ നോക്കി, ഇത് ആര് ഈ രൂപം ആരാന്ന് ചോദിച്ചപ്പോ പറഞ്ഞതുമില്ല. അപ്പൊ എന്നാ ഞാൻ സർവശക്തനാണെന്ന് പറഞ്ഞപ്പോ എന്നാ ഞങ്ങളെക്കാളും ശക്തിയുണ്ടോ എന്ന് പറഞ്ഞിട്ട് അഗ്നി വന്നാലല്ല എല്ലാം കത്തിച്ചു കളയല്ലേ. അപ്പൊ പറഞ്ഞെന്താണ്, എന്നാ ഞാനൊരു പുൽക്കൊടി ഇതാ ഇടുന്നത്, നിങ്ങൾ അതിനെ എന്താന്ന് വെച്ചാൽ ചെയ്ത് കാണിക്കൂ എന്ന് പറഞ്ഞ് ഒരു പുൽക്കൊടി ഇട്ടു. അപ്പൊ അഗ്നി കത്തിച്ചു നോക്കാൻ ശ്രമിച്ചു. വായു എന്ത് ചെയ്തു? അത് പറത്തിക്കളയാൻ നോക്കി അല്ലെ. അപ്പൊ ഇന്ദ്രൻ എന്താണ്, അദ്ദേഹത്തിന്റെ വജ്രായുധം കൊണ്ട് അതിനെ മുറിച്ച് കളയാനൊക്കെ നോക്കി. പക്ഷെ എന്താണ്, അനങ്ങുന്ന പോലും ഇല്ല. അപ്പോഴാണ് പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ദാരി തന്നെയാണ് ഇത്, സാക്ഷാത് പരമദിവ്യോത്തമ പുരുഷനാണ് എന്നവർക്ക് മനസ്സിലായത്. അപ്പൊ അങ്ങനെ ശരിയായിട്ട് പ്രത്യക്ഷപ്പെട്ട് അവർക്ക് അവരുടെ അഹങ്കാരം ഇല്ലാത്ത അല്ലെ മിഥ്യാഹങ്കാരം ഇല്ലാതാക്കാനാണ് ഇങ്ങനെ ചെയ്തത്. അത് നമ്മൾ ഏതോ ഉപനിഷത്തിൽ വരുന്നതാണ്. ഹരകൃഷ്ണ, അങ്ങനെ ഒരു സംഭവം. അപ്പൊ ആ കാര്യം ഇവിടെ പറയുകയാണ്, അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെ ഒരു പുൽക്കൊടി പോലും ചലിക്കുന്നില്ല. സർവപ്രപഞ്ചങ്ങളും അവയുടെ അധികാരികളും ബ്രഹ്മാക്കൾ, അധികാരികളെന്ന് വെച്ചാൽ ബ്രഹ്മാവ് സൃഷ്ടികർത്താവ് ഭഗവാന്റെ ഒരു ശ്വസന പരിവൃത്തിക്ക് മാത്രം നിലനിൽക്കുന്നവരുമാണ്. എന്ന് വെച്ചാൽ സൃഷ്ടികർമ്മങ്ങളെല്ലാം ബ്രഹ്മാവ് നടത്തും അല്ലെ. അത് കഴിയുമ്പോ എന്താണ്, അത് സംഹരിക്കപ്പെടും, ബ്രഹ്മാവിലൂടെ നടത്തപ്പെടുന്നു. എന്നാൽ എന്താണ്, ബ്രഹ്മാവിന് 100 വയസ്സാകുമ്പോ അത് എന്ത് ചെയ്യുന്നു, അത് സംഹരിക്കപ്പെടുന്നു. അപ്പം ഭഗവാൻ പുറത്തോട്ട് ശ്വാസം വിടുമ്പോ ഇതെല്ലാം സൃഷ്ടിക്കപ്പെടുന്നു. ഭഗവാൻ ശ്വാസം അകത്തോട്ട് വലിക്കുമ്പോ ഇതൊക്കെ എന്ത് ചെയ്യുന്നു, സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അതാണ് ഇവിടെ പറയുന്നത്, ഭഗവാന്റെ ശ്വസന പരിവൃത്തിക്ക് മാത്രം നിലനിൽക്കുന്നതാണ്. അപ്പൊ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോൾ ഇതെല്ലാം ഭഗവാനിൽ എത്തിച്ചേരുന്നു തിരിച്ച്. അതായത് ഭഗവാന്റെ ഒരു നിശ്വാസ ഉച്ഛ്വാസ വേളയിലെ ഇടയ്ക്കുള്ള അല്പവിരാമം അല്ലെ, അങ്ങോട്ട് പുറത്തോട്ട് വിടുന്നു, പിന്നെ അകത്തോട്ട് എടുക്കുന്നു.
ആ ഇടയ്ക്ക് വരുന്ന ഒരു സ്വല്പകാലമാണ് ഈ ഭൗതിക സൃഷ്ടികളെല്ലാം നിലനിൽക്കുന്നത്. ആ ഇടവേളയിലുള്ള കാലത്തേക്ക് മാത്രമാണ് ഇവ നിലനിൽക്കുന്നത്. സർവപ്രപഞ്ചങ്ങൾ നിലനിൽക്കുന്നത് അവയുടെ അധികാരികളായ ബ്രഹ്മദേവന്മാരും എന്ന് ബ്രഹ്മസംഹിത 5:48 പ്രസ്താവിച്ചിരിക്കുന്നു. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ ബ്രഹ്മസംഹിത 5:48? ഹരേ കൃഷ്ണ. നോക്കിയെടുക്കണം. അപ്പൊ എല്ലാവരും ഒന്ന് നോക്കിക്കൊള്ളു ഏതാണെന്നും. അതേ വസ്തുത ഇവിടെ സ്ഥിരീകരിച്ചിരിക്കുന്നു. വിശ്വപ്രപഞ്ചത്തിനുള്ളിലെ പ്രപഞ്ചങ്ങളും ഗ്രഹങ്ങളും നിലനിൽക്കുന്ന വായുമണ്ഡലം വെല്ലുവിളികളാൽ മാത്രം സാധ്യമല്ലാത്ത വിരാട് പുരുഷന്റെ ശ്വാസനിശ്വാസങ്ങളുടെ ഒരംശം മാത്രമാണ്. അപ്പൊ ഈ എല്ലാ ലോകങ്ങളും 14 ലോകങ്ങളും പിന്നെ ഏതാണ് നമ്മൾ കുറെ പഠിച്ചു അല്ലേ? ഏതാണ് സ്പേസ്, ഔട്ടർ സ്പേസ് എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ അതെല്ലാം തന്നെ എന്താണ് വെല്ലുവിളികൾ എന്താണ് വായുമണ്ഡലം വെല്ലുവിളിക്കാൻ പോലും സാധ്യമല്ലാത്ത വിരാട് പുരുഷന്റെ ശ്വാസനിശ്വാസങ്ങളുടെ ഒരംശം മാത്രമാണ്. അപ്പൊ ഭഗവാൻ എന്താണ് ഉള്ളിലോട്ട് വലിക്കുമ്പോൾ ഇതെല്ലാം നഷ്ടമാകും, എല്ലാം സംഹരിക്കപ്പെടും. വീണ്ടും പുറത്തോട്ട് ശ്വാസം വിടുമ്പോൾ ഇതെല്ലാം പുനഃ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാം. അപ്പൊ അവർക്ക് തനതായിട്ട് ആർക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇതിന് ഓരോരുത്തർക്കും ഓരോ ചാർജ് ഉണ്ടെങ്കിലും അവരുടെയൊക്കെ ശക്തി ഭഗവാൻ കൊടുക്കുന്ന ശക്തി മാത്രമാണ് അല്ലെ? അപ്പൊ ഭഗവാൻ ശക്തി തിരിച്ചെടുക്കുമ്പോ നമ്മുടെ അതുപോലെ തന്നെ നമ്മളിപ്പോ ഓരോന്ന് പ്രവർത്തിക്കുന്നു, കേൾക്കുന്നു, പറയുന്നു അല്ലെ, ചെയ്യുന്നു. അതൊക്കെ എന്താണ് ഭഗവാന്റെ ശക്തി കൊണ്ട് ഒരംശം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് അല്ലെ? അല്ലാതെ നമുക്കായിട്ട് ഒരു ശക്തിയുമില്ല. നമ്മൾ തനിയെ അഹങ്കരിച്ച് ഇതെല്ലാം ഞാൻ ചെയ്താണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ എൻ്റെ ബുദ്ധിയാണ്, എൻ്റെ ഓർമ്മശക്തിയാണ് എന്നൊക്കെ പറയുമെങ്കിലും വാസ്തവത്തിൽ ഇത് നമ്മുടേതായിട്ടും ഒന്നും സ്വന്തമായിട്ടുള്ളതല്ല, എല്ലാം ഭഗവാൻ തരുന്നതാണ് അല്ലെ? അത് 15ാം അധ്യായത്തിൽ തന്നെ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ പറയുന്നു അല്ലെ? എല്ലാം സൃഷ്ടിക്കുന്നത് ഞാൻ തന്നെയാണ്, ഓർമ്മയും ബുദ്ധിയും എല്ലാം ഞാൻ തന്നെയാണ് അല്ലെ? അതെ, വേദങ്ങളും വേദാന്തങ്ങളും എല്ലാം ഉണ്ടാക്കിയത് ഞാനാണ്, അറിയുന്നത് ഞാനാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്യുന്ന ഓരോന്നും നമ്മളും എല്ലാം എന്താണ് ഭഗവാന്റെ അതാണ് ശക്തിയുടെ ഭാഗമായിട്ട് എല്ലാം നമ്മൾ ചെയ്യുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ഒട്ടും തന്നെ അഹങ്കരിക്കാനായിട്ട് പാടില്ല. ആകയാൽ നദികളെയും വൃക്ഷങ്ങളെയും പ്രകൃതിയിൽ കാണുന്നതെല്ലാം നദികളെയും നമ്മൾ സ്വന്തം വസ്തു എന്ന് പറയുന്നത്, സ്വന്തം കെട്ടിടം എന്നൊക്കെ പറയുന്നത്, സ്വന്തം വാഹനം എല്ലാം ആരുടേത് തന്നെയാണ്? ഭഗവാന്റേതാണ് അല്ലെ? നമ്മുടെ മക്കളും ഭർത്താക്കന്മാരും ഭാര്യമാരും എല്ലാം ഭഗവാന്റെ ഇതാണ് ശക്തി കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ആകയാൽ നദികളെയും വൃക്ഷങ്ങളെയും ആകാശത്തെയും വായുമണ്ഡലത്തെയും കടന്നു പോകുന്ന കാലങ്ങളെയും പഠിക്കുന്നത് അതിലൂടെ പോലും ഒരുവന് ഭഗവാന്റെ നിരാകാര സങ്കല്പനങ്ങളിൽ തെറ്റായി നയിക്കപ്പെടാതെ പരമദിവ്യോത്തമ പുരുഷനെ ഭഗവാനെ അറിയാൻ കഴിയുന്നു. അപ്പൊ ഇതെല്ലാം ഭഗവാന്റേതാണ്, ഭഗവാന്റെ ശക്തികളാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാലും ഭഗവാൻ വ്യക്തിയുണ്ട്. ഭഗവാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തി രൂപമുള്ള പുരുഷനാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് എന്താണ് എന്തല്ലാതെ നിർവ്യക്തിഗതവാദികളെ പോലെ ആകാതെ നമുക്ക് ഭഗവാന്റെ രൂപത്തെ കണ്ട് നമുക്ക് ആരാധന നടത്താം. പരമസത്യത്തിന്റെ നിരാകാര സങ്കല്പനത്തിൽ അത്യന്തം ചായ്വുള്ളവർ നമ്മളിവിടെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ, വൈദ്യുതി നമ്മൾ പാഴാക്കി കളയരുത് അല്ലെ? അതേപോലെ തന്നെ വെള്ളം പാഴാക്കി കളയല്ല. ഇതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണ്. ഇതെല്ലാം ഭഗവാന്റേതാണ്, ഭഗവാന്റെ ശക്തികളാണ് നമ്മളിവിടെ പാഴാക്കി കളയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു കാര്യവും നമ്മളിപ്പോ ആഹാര സാധനം പാഴാക്കി കളയുന്നു, ഇതൊക്കെ എന്താണ്? ഭഗവാൻ തരുന്നതാണ്, ഭഗവാന്റെ ശക്തികളാണ്. അപ്പൊ നമ്മൾ ഇതെല്ലാം അറിഞ്ഞ് അതനുസരിച്ച് നമ്മൾ വേണ്ട പോലെ അതൊക്കെ ഉപയോഗിക്കണം. ഒന്നും നമ്മൾ ഇതാണ് വേസ്റ്റ് ആക്കി കളയാതെ ഒക്കെ നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളത്. എല്ലാം ഭഗവാന്റേതാണ്, ഭഗവാൻ തരുന്നതാണ്. പരമസത്യത്തിന്റെ നിരാകാര സങ്കല്പനത്തിൽ അത്യന്തം ചായ്വുള്ളവർ ഭഗവാന്റെ വ്യക്തിരൂപത്തെ അഥവാ വിരാട് പുരുഷ രൂപത്തെ ബുദ്ധിപൂർവ്വം സങ്കല്പിക്കാൻ കഴിയുന്നവരെക്കാൾ അധികം ക്ലേശിക്കേണ്ടി വരുമെന്ന് ഭഗവത്ഗീത 12:5 ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. അതാരെങ്കിലും നോക്കിക്കോളൂ, 12:5. അപ്പൊ എന്താണ്? അവ്യക്താ ഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവാപ്യതൈ
ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇതിൽ പറയുന്നത്? എന്താണ്? അപ്പൊ നമ്മൾ ഭഗവാന് രൂപമില്ലാന്ന് വിശ്വസിക്കുന്നവരെക്കാൾ നല്ലത് ഏതാണ്? വിരാട് പുരുഷ രൂപത്തെ ബുദ്ധിപൂർവ്വം സങ്കല്പിക്കുന്നതാണ്. അല്ലെങ്കിൽ എന്താണ്? അത് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരും, നമുക്ക് ക്ലേശം. എന്ന് വെച്ചാൽ നമ്മൾ ഒരു രൂപത്തെ ആരാധിക്കുന്നത് രൂപമില്ലാത്ത വെറും എന്താണ് ഒന്നുമില്ലാത്തതിനെ ആരാധിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മളെന്താണ് നമ്മുടെ ശക്തി അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ അല്ലെ കോൺസെൻട്രേഷൻ നിലനിർത്താനായിട്ട് നമുക്കൊരു രൂപമുള്ളത് നല്ലതാണ്. അത് ഏതായിട്ടും നമുക്ക് ഭഗവാന്റെ രൂപം അതാണ് ശ്രീകൃഷ്ണ രൂപത്തിലോ പരമാത്മാ രൂപത്തിലോ ബ്രഹ്മരൂപത്തിലോ ബ്രഹ്മജ്യോതി ഇതില് ബ്രഹ്മജ്യോതി രൂപമില്ല, എന്നാലും അങ്ങനെയുള്ള ഒരു ആശയമെങ്കിലും ഇല്ലാതെ അത് നിരാകാരമാണ് അല്ലെ. അപ്പൊ ഒന്നുമില്ലാതെ നമ്മൾ ആരാധിക്കുന്നതിന് കാൾ മെച്ചം എന്താണ്? ഏതെങ്കിലും ആയിട്ട്, ഇപ്പൊ നദികളായിട്ടോ സമുദ്രമായിട്ടോ ഇതെല്ലാം ഭഗവാന്റേതാണ്, ഇത് ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ആരാധിക്കുന്നതാണ് നല്ലത്. അപ്പൊ ബ്രഹ്മജ്യോതിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണ്? അതും ഏതാണ്? ഭഗവാന് വ്യക്തിരൂപം ഇല്ലെന്ന് വിശ്വസിക്കുന്നതാണ് അല്ലെ, നിരാകാരമാണ്. അപ്പൊ അതിനേക്കാൾ അതിൽ പോയാലും നമുക്ക് ഭാഗികമായിട്ട് നമുക്ക് മോചനം ലഭിക്കുന്നുള്ളൂ. അതിൽ നമ്മൾ ലയിക്കാൻ ശ്രമിച്ചാലും നമുക്ക് ഭാഗിക മോചനം മാത്രമേ കിട്ടുന്നുള്ളൂ അല്ലെ. സച്ചിത് ആനന്ദം കിട്ടുന്നില്ല. അപ്പൊ സച്ചിത് ആനന്ദം കിട്ടണമെങ്കിൽ ഭഗവാന് ശരിയായിട്ടുള്ള ഭഗവാൻ തന്നെ അല്ലെ. ഇപ്പൊ ശ്രീകൃഷ്ണ രൂപത്തില് നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് സച്ചിത് ആനന്ദം കിട്ടും. അപ്പൊ അത് കാണുമ്പോ തന്നെ ആ രൂപം കാണുമ്പോ തന്നെ നമുക്കൊരു സന്തോഷം വരികയാണ് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ ആരാധിച്ചാൽ നമുക്ക് എന്നേക്കുമായി അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള മോചനം നമുക്ക് സാധ്യമാകും. അപ്പൊ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്നാണ് ഈ ശ്ലോകം സമർത്ഥിക്കുന്നത് അല്ലെ. അതേപോലെ തന്നെ അത് അല്ലെങ്കിൽ അത് സാധിച്ചില്ലെങ്കിൽ ഈ പ്രകൃതിയിൽ കാണുന്ന ഓരോ വസ്തുവും വിരാട് രൂപത്തിന്റെ ഒരു ഭാഗമായിട്ട്, അത് വിരാട് രൂപം തന്നെ, വിരാട് രൂപത്തിന്റെ ഭാഗമായിട്ട്, അതായത് ഭഗവാന്റെ ഒരു ഭാഗമായിട്ട് തന്നെ കണ്ട് നമ്മൾ ആരാധിക്കുക എന്നാണ്. എന്താണെങ്കിലും ഭഗവാന് രൂപമുണ്ട്. പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ പുരുഷൻ എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്നത്. അതാണ് ഭഗവാൻ എന്നാണ് ഈ ശ്ലോകം സ്ഥാപിക്കുന്നത്. പാഞ്ചകൽപ്പ രൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനം